നിശബ്ദമാവാതെ നിന്നു പെയ്ത മഴ നിലം പരിശാക്കിയതും കടപുഴക്കിയെറിഞ്ഞതും മനുഷ്യജീവനുകളെ മാത്രമല്ല, അവരുടെ ആവാസ സ്ഥലങ്ങളായ വീടുകൾ കൂടിയാണ്. നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിൽ കേരളത്തിലാകെ 11,319 വീടുകൾ പൂർണ്ണമായും 99,282 വീടുകൾ ഭാഗികമായും തകർന്നു. ആ നിമിഷങ്ങൾ വാക്കുകൾക്കപ്പുറമാണ്. വേദന പെയ്തിറങ്ങിയ രാത്രികളും പകലുകളും നോവുകൾ കടിച്ചമർത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ ജീവിക്കേണ്ടി വന്ന ഒരു ജനത ഉള്ളിൽ പറഞ്ഞ വാക്കുണ്ട്: ഞങ്ങൾ അതിജീവിക്കും. കയറിക്കിടക്കാൻ ഇടങ്ങൾ നഷ്ടമായ മലയാളിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അവരുടെ ജീവിതത്തിന്റെ വാസസ്ഥലങ്ങൾ വീണ്ടെടുക്കാൻ നമുക്കൊരുമിക്കാം. പ്രളയം ബാധിച്ച നിങ്ങളുടെ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് www.rebuild.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ സംഭാവനകൾ അയക്കാവുന്നതാണ്. നമുക്ക് പണിതുയർത്താം വീടുകൾ, തിരിച്ചെടുക്കാം സ്വപ്നങ്ങൾ.